അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എ ന്യൂക്ലിയസ് ഓഫ് മാസ് നമ്പർ എ ഹാസ് എ റേഡിയസ്. എന്നിട്ട് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒരു ന്യൂക്ലിയസ് അതിൻ്റെ മാസ് നമ്പർ എ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേഡിയസ് എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഉത്തരം എ ആണ്. ആൻസർ എ ആണ്. ആർ ഇസ് ഈക്വൽ ടു ആർ ഓഫ് 0 ഇൻറ്റു എ റേസ് ടു 1/3. അവിടെ ആർ 0 എന്ന് പറഞ്ഞാൽ അതൊരു കോൺസ്റ്റന്റ് ആണ്, അതായത് ലെങ്ത് ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു 1.2 ഫെർമി എന്ന് പറയും. അതായത് ഒരു ഫെർമി എന്ന് പറഞ്ഞാൽ 10⁻⁻15 മീറ്റർ ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇൻ ഹൈഡ്രജൻ ആറ്റം സ്പെക്ട്രം ദ സീരീസ് ഇൻ ദ വിസിബിൾ റീജിയൻ ഈസ് എ ബ്രാക്കറ്റ് സീരീസ്, ബി ലൈമൻ സീരീസ്, സി ബാമർ സീരീസ് ആൻഡ് ഡി പീഫൺ സീരീസ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം സി ബാമർ സീരീസ് ആണ്. അതായത് 5 സീരീസാണ് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഒന്ന് ലൈമൻ, ബാമർ, പാഷൻ, ബ്രാക്കറ്റ്, പീഫണ്ട്. ലൈമൻ എന്ന് പറയുന്നത് UV റീജിയനിലുള്ളതും ബാമർ എന്ന് പറയുന്നത് വിസിബിൾ റീജിയനിലുള്ളതും പാഷൻ എന്ന് പറഞ്ഞാൽ നിയർ ടു IR ഇൻഫ്രാറെഡിന്റെ അടുത്ത് കാണുന്നതും ബ്രാക്കറ്റും പീഫണ്ടും ഫാർ ഓഫ് IR ഇൻഫ്രാറെഡിന്റെ ഫാർ ആയിട്ട് കാണുന്നതും. അങ്ങനെ 5 സീരീസുകളാണ് മെയിൻ ആയിട്ടുള്ളത്. അടുത്തത് തേർഡ് ക്വസ്റ്റ്യൻ ദ കെമിക്കൽ നെയിം ഓഫ് ബ്ലീച്ചിങ് പൗഡർ ഈസ്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ബി കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് ആണ്. അതായത് കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് എന്ന് പറഞ്ഞാൽ CaOCl2. ഇതാണ് കെമിക്കൽ നെയിം ഓഫ് ബ്ലീച്ചിങ് പൗഡർ. കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് എന്ന് പറയും. അടുത്തത് ബെൽ മെറ്റൽ ഈസ് ആൻ അലോയ് ഓഫ് ഡാഷ്. ബെൽ മെറ്റൽ എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി ബെൽസും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് ബെൽ മെറ്റൽ എന്ന് പറഞ്ഞാൽ എന്തിന്റെ അല്ലോയ് ആണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം സി ആണ്, കോപ്പർ ആൻഡ് ടിൻ. എസ് എന്ന് പറഞ്ഞാൽ ടിൻ ആണ്. കോപ്പറിന്റെയും ടിന്നിന്റെയും അല്ലോയ് ആണ് ബെൽ മെറ്റൽ. അവിടെ കോപ്പറും ടിന്നും ആഡ് ചെയ്യുന്ന റേഷ്യോ എന്ന് പറഞ്ഞാൽ 4:1. അതിന്റെ കറക്റ്റ് പെർസെൻറ്റേജ് ഇടയ്ക്കിടയ്ക്ക് വേരി ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് പെർസെൻറ്റേജ് പറയാൻ പറ്റില്ല. അപ്രോക്സിമേറ്റ്ലി അവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത് 4:1 ആണ്. അതായത് ഏറ്റവും കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് കോപ്പർ ആയിരിക്കും. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ലൈം വാട്ടർ കണ്ടെയ്ൻസ്. അതിന്റെ ആൻസർ ബി ആണ്, കാൽസ്യം ഹൈഡ്രോക്സൈഡ്. അതായത് CaOH ട്വൈസ് എന്ന് നമ്മൾ എഴുതും. അടുത്തത് ടെമ്പററി ഹാർഡ്നെസ് ഓഫ് വാട്ടർ ഈസ് ഡ്യൂ ടു. ഇതിന്റെ ആൻസർ ഓപ്ഷൻ ബി കാൽസ്യം ബൈകാർബണേറ്റ്. അതായത് ടെമ്പററി ഹാർഡ്നെസ് എന്ന് പറഞ്ഞാൽ കാൽസ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ബൈകാർബണേറ്റ്സും കാർബണേറ്റ്സും ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് അവിടെ ടെമ്പററി ഹാർഡ്നെസ് ഉണ്ടാവുക. ടെമ്പററി ഹാർഡ്നെസ് നമുക്ക് സിമ്പിൾ ആയിട്ട് ബോയിലിങ്ങിലൂടെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അടുത്തത് ഹാഫ് ലൈഫ് പീരീഡ് ഓഫ് കാർബൺ 14 യൂസ്ഡ് ടു കാൽക്കുലേറ്റ് ദ ഏജ് ഓഫ് ഫോസിൽസ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അതായത് കാർബൺ 14ന്റെ ഹാഫ് ലൈഫ് പീരീഡ് എന്ന് പറഞ്ഞാൽ 5760 ഇയേഴ്സ് ആണ്. അത് വെച്ചിട്ട് നമുക്ക് ഫോസിൽസിന്റെ ഏജ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് ആൽക്കഹോൾ റിയാക്ട്സ് വിത്ത് ആസിഡ് ടു ഫോം ഡാഷ്. അതിലെ ആൻസർ വരുന്നത് ഡി എസ്റ്റർ ആണ് ഉത്തരം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. ആൽക്കഹോൾ പ്ലസ് ആസിഡ് ഇസ് ഈക്വൽ ടു എസ്റ്റർ പ്ലസ് വാട്ടർ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. ആൽക്കഹോൾ പ്ലസ് ആസിഡ് ഗീവ്സ് എസ്റ്റർ പ്ലസ് വാട്ടർ. ഈ ഇക്വേഷൻ എപ്പോഴും ആലോചിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും. അടുത്തത് ദ കെമിക്കൽ സബ്സ്റ്റൻസ് യൂസ്ഡ് ടു റെഡ്യൂസ് ബോഡി ടെമ്പറേച്ചർ ഈസ് കോൾഡ്. ഓപ്ഷൻ ബി അനാൽജസിക് ആണ് ഉത്തരം. അനാൽജസിക്സ് യൂസ് ചെയ്താൽ നമുക്ക് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റും. ദ ആൽക്കലി മെറ്റൽ ഫൗണ്ട് ഇൻ ബനാന. ഓപ്ഷൻ എ പൊട്ടാസ്യം ആണ് ആൻസർ. പൊട്ടാസ്യം എന്ന് പറയുന്നത് ഒരു ആൽക്കലി മെറ്റൽ ആണ്. ബനാനയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ആൽക്കലി മെറ്റൽ എന്ന് പറയുന്നത് പൊട്ടാസ്യമാണ്. അടുത്തത് ദ ആക്ഷൻ ഓഫ് വാട്ടർ ഓൺ കാൽസ്യം കാർബൈഡ് ഗീവ്സ്. അതിന്റെ ആൻസർ വരുന്നത് അസറ്റൈലിൻ ആണ്. അസറ്റൈലിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ വേറെ പേരാണ് എത്തിലീൻ അല്ലെങ്കിൽ ഈതൈൻ എന്ന് നമ്മൾ പറയും. കാൽസ്യം കാർബൈഡ് വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് CaOH ട്വൈസ് പ്ലസ് C2H2 എത്തിലീൻ ഗ്യാസ് അല്ലെങ്കിൽ അസറ്റൈലിൻ ഗ്യാസ് ആണ്. അപ്പോൾ അവിടുത്തെ ഇക്വേഷൻ വരുന്നത് CaC2 അതാണ് കാൽസ്യം കാർബൈഡ് പ്ലസ് വാട്ടർ ഗീവ്സ് CaOH ട്വൈസ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് പ്ലസ് C2H2 എത്തിലീൻ അല്ലെങ്കിൽ അസറ്റൈലിൻ ഗ്യാസ്.
അടുത്തത് ദ ഫ്യൂൽ ഗ്യാസ് പ്രൊഡ്യൂസ്ഡ് വെൻ കാർബൺ മോണോക്സൈഡ് കമ്പൈൻസ് വിത്ത് നൈട്രജൻ. അവിടെ കാർബൺ മോണോക്സൈഡ് CO പ്ലസ് നൈട്രജനുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഗ്യാസ് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ ഗ്യാസാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ എയറും സ്റ്റീമും ബേണിംഗ് കോക്ക് അല്ലെങ്കിൽ കോള് ഫ്യൂവലായിട്ട് നമ്മളവിടെ എയർ വിത്ത് സ്റ്റീം ഒരു ഫർണസിൽ വെച്ചിട്ട് ഹീറ്റ് ചെയ്യാണ് 1100 ഡിഗ്രി സെൽഷ്യസിൽ. അപ്പം നമുക്ക് എന്ത് കിട്ടും? പ്രൊഡ്യൂസർ ഗ്യാസ് കിട്ടും. അപ്പോൾ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അൾട്രാ പ്യുവർ മെറ്റൽസ് ലൈക്ക് സിർക്കോണിയം ആൻഡ് ടൈറ്റാനിയം ആർ റിഫൈൻഡ് ബൈ. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് വാൻ ആർക്കൽ മെത്തേഡാണ്. വാൻ ആർക്കൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ സിർക്കോണിയം ടൈറ്റാനിയം നമ്മൾ റിഫൈൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതായത് അതിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം നമ്മൾ ഒഴിവാക്കും. ഇമ്പ്യൂരിറ്റീസ് ഇൻ ദ ഫോം ഓഫ് നൈട്രജൻ ആൻഡ് ഓക്സിജൻ നമ്മൾ അതിലൂടെ എലിമിനേറ്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ലെത്താർജ് ഈസ് ആൻ ഓർ ഓഫ്. അതിന്റെ ഓപ്ഷൻ എ ലെഡ് ആണ്. ലെഡിന്റെ ഒരു ഓറാണ് ലെത്താർജ്. അടുത്ത ക്വസ്റ്റ്യൻ ദി പ്രോസസ് ഓഫ് കോട്ടിംഗ് സിങ്ക് ഓവർ അയൺ സോ ആസ് ടു പ്രിവെന്റ് റസ്റ്റിംഗ്. അതായത് നമ്മൾ റസ്റ്റിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അയണിന്റെ മേലെ സിങ്ക് കോട്ട് ചെയ്യും. ആ പ്രോസസ്സിന്റെ പേരാണ് ഗാൽവനൈസേഷൻ. അപ്പോൾ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ഗാൽവനൈസേഷൻ. അടുത്ത ക്വസ്റ്റ്യൻ ഇൻ ഓർഡർ ടു ലോവർ ദ ടെമ്പറേച്ചർ ബിലോ 0 ഡിഗ്രി സെൽഷ്യസ് ദ സബ്സ്റ്റൻസ് മിക്സഡ് വിത്ത് ഐസ് ഈസ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ എ സോഡിയം ക്ലോറൈഡ് ആണ്. അതായത് നമ്മൾ ഐസിന്റെ മേലെ സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിമ്പിൾ സാൾട്ടാണ്. ആ സാൾട്ടിനെ നമ്മൾ ഐസിന്റെ മേലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മേലത്തെ ഐസിന്റെ ഇതിൽ മേലെ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലെന്ത് ചെയ്യും? ഈ സാൾട്ട് ഡിസോൾവ് ചെയ്യും. അങ്ങനെ ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഐസിന്റെ ഫ്രീസിംഗ് പോയിന്റ് കുറയ്ക്കാൻ ഈ സാൾട്ട് സഹായിക്കും. അടുത്തത് ദ പ്രസൻസ് ഓഫ് അമോണിയം അയോൺ ഇസ് ഡിറ്റക്റ്റഡ് ബൈ ദ റിയേജന്റ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ ബി നെസ്ലെസ് റിയേജന്റ് ആണ്. അതായത് നെസ്ലെസ് റിയേജന്റ് എന്ന് പറഞ്ഞാൽ K2HgI4. അതാണ് കെമിക്കൽ ഫോർമുല ഓഫ് നെസ്ലെസ് റിയേജന്റ്. പൊട്ടാസ്യം അയഡൈഡ്, മെർക്കുറി ക്ലോറൈഡ്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്, ഈ 3 മിക്സ് ചെയ്തിട്ടാണ് നെസ്ലെസ് റിയേജന്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അമോണിയയുടെ പ്രസൻസ് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നെസ്ലെസ് റിയേജന്റ് നമ്മൾ ആ കോമ്പൗണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ബ്രൗൺ കളറായിട്ട് മാറും. അപ്പം നമുക്ക് അമോണിയയുടെ പ്രസൻസ് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് ദ സോളിഡിഫൈഡ് ഫോം ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് ഈസ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ഡ്രൈ ഐസ് ആണ്. അതായത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ സോളിഡ് ഫോമിനെ നമ്മൾ പറയുന്ന പേരാണ് ഡ്രൈ ഐസ്. അത് എന്തിന്റെ ക്യാരക്ടേഴ്സ് കാണിക്കും? ഐസിന്റെ ക്യാരക്ടേഴ്സ് കാണിക്കും. പക്ഷെ അത് എന്ത് ചെയ്യില്ല, ഐസിനെ പോലെ വാട്ടറായിട്ട് മാറില്ല, ലിക്വിഡായിട്ട് മാറില്ല, നേരിട്ട് എന്തായിട്ടാണ് മാറുക? ഗ്യാസ് ആയിട്ടാണ് മാറുക. ആ പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേരാണ് സബ്ലിമേഷൻ. അടുത്തത് ദ കാലിബ്രേഷൻ ടെമ്പറേച്ചർ ഓഫ് ക്യുഎൻഎസ് ലാക്ടോമീറ്റർ ഈസ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ സി 15.5 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പാലിൽ വെള്ളത്തിന്റെ അളവ് കണ്ടുപിടിക്കാനാണ് ലാക്ടോമീറ്റർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന്റെ ടെമ്പറേച്ചർ, കാലിബ്രേഷൻ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 15.5 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 60 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്.